ഇതൊരു M2 മാക്ബുക്ക് എയർ ആണ്. ഇതിൻ്റെ കംപ്ലൈൻറ്റ് കീബോർഡ് ഇഷ്യൂ ആണ്. ഇത് വാട്ടർ ഡാമേജ് ആയിട്ട് വന്നതാണ്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലുകളായിട്ടുള്ള മാക്ബുക്കുകളുടെ സീരീസ് മാക്ബുക്കുകളുടെ കീബോർഡ് കംപ്ലൈൻ്റ് ആയാൽ തേർഡ് പാർട്ടി റിപ്പയറിങ്ങിൽ എന്ത് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് ഈ വീഡിയോ. നമുക്ക് തേർഡ് പാർട്ടി റിപ്പയറിലോട്ട് വരുമ്പോൾ കീബോർഡ് കംപ്ലൈൻ്റ് ആണെങ്കിൽ രണ്ട് രീതിയിലാണ് കീബോർഡിൻ്റെ അവൈലബിലിറ്റി വരുന്നത്. ഒന്ന്, നമുക്ക് ഈ ടോപ്പ് കേസ് ഫുള്ളായിട്ട് വിത്ത് കീബോർഡ് റീഫർബിഷ്ഡ് കീബോർഡ് വരുന്നുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ കീബോർഡ് മൊഡ്യൂള് മാത്രമായിട്ടും വരുന്നുണ്ട്. ഇതുപോലെ കീബോർഡ് മൊഡ്യൂള് മാത്രമായിട്ട് വരുന്നുണ്ട്. ഇത് തേർഡ് പാർട്ടിയാണ്. ഫുൾ കേസ് വരുന്നത് നമുക്ക് ഇതിപ്പോൾ M1 എയറിൻ്റെ ആണ്. ഇത് ഫുൾ കേസായിട്ട് വരുന്നുണ്ട്. ഇങ്ങനെ കീബോർഡ് വിത്ത് ബോഡി ആയിട്ട് വരുന്നുണ്ട്. ഇത് റീഫർബിഷ്ഡ് ആണ്. അപ്പോൾ രണ്ട് ഓപ്ഷനാണുള്ളത്. ഈ രീതിയിലും വരുന്നുണ്ട്. എല്ലാ മോഡലിൻ്റെ ഈ രീതിയിൽ ബോഡി വിത്ത് കീബോർഡ് റീഫർബിഷ്ഡ് വരുന്നുണ്ട്. ഒറിജിനൽ പാർട്ടായിരിക്കും. അതേപോലെ തന്നെ കീബോർഡ് മൊഡ്യൂള് മാത്രമായിട്ടും വരുന്നുണ്ട്. പൊതുവേ ഞാൻ പ്രിഫർ ചെയ്യാറ് ഇതേപോലത്തുള്ള ഒറിജിനൽ പാർട്ടാണ് ഞാൻ പ്രിഫർ ചെയ്യാറ്. ഇതിന് കുറച്ചുകൂടെ റേറ്റ് കൂടുതലായിരിക്കും. കീബോർഡ് മൊഡ്യൂള് മാത്രമായിട്ട് മാറുന്നത് റേറ്റ് കുറവായിരിക്കും. ഇത് തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. പക്ഷേ ഒറിജിനൽ പാർട്ടിനായിരിക്കും അതിൻ്റെ ഒരു ലൈഫ് കിട്ടുന്നതും ഡ്യൂറബിലിറ്റി ഉള്ളത് ഒറിജിനൽ പാർട്ടിനായിരിക്കും. പിന്നെ ലോ കോസ്റ്റിൽ ചെയ്യാൻ പോകുന്നവരാണ് ഈ കീബോർഡ് മൊഡ്യൂള് മാത്രമായിട്ട് ചെയ്യുന്നത്. ലേറ്റസ്റ്റ് മോഡൽ M സീരീസ് മാക്ബുക്കുകളുടെ സർവീസിനകത്ത് ഇൻ്റലിനെ അപേക്ഷിച്ചിട്ട് M സീരീസിലോട്ട് വരുന്ന സമയത്ത് അതിൻ്റെ സർവീസിനെ കുറിച്ചിട്ട് പലരും ചോദിക്കാറുണ്ട്. എത്രത്തോളം ഇൻ്റൽ മാക്ബുക്കുകളെ അപേക്ഷിച്ചിട്ട് M സീരീസ് മാക്ബുക്കുകൾ സർവീസബിളാണ്, അതിൻ്റെ കംപ്ലൈൻറ്റ് റേഷ്യൂ. അപ്പോൾ അതൊക്കെ നമുക്ക് തുടരെ അതിനെക്കുറിച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. പൊതുവേ ഇൻ്റൽ സീരീസിനേക്കാളും കുറച്ച് കംപ്ലൈൻറ്റ് കൂടുതലാണ് ഇപ്പം നിലവിൽ M സീരീസ് മാക്ബുക്കുകൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇൻ്റലിൻ്റെ അത്രയും ഡ്യൂറബിലിറ്റി M സീരീസിന് കിട്ടുമെന്ന് സംശയമാണ്. പക്ഷേ പെർഫോമൻസും ഒക്കെ ഇൻ്റലിനേക്കാൾ ഒരുപാട് കൂടുതലാണ് M സീരീസിന്. ബാറ്ററി ബാക്കപ്പ് ഫീച്ചേഴ്സൊക്കെ ഒരുപാട് കൂടുതലാണ് M സീരീസ് മാക്കുകൾക്ക്. പക്ഷേ ഇൻ്റൽ മാക്ബുക്കുകളുടെ ഒരു ലൈഫ് സ്പാൻ കിട്ടുമോ എന്നുള്ളത് ഡൗട്ടാണ്. കാരണം ഞാൻ നേരത്തെയുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞതുപോലെ 2010 മോഡലുകളൊക്കെ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ കീബോർഡ് റീപ്ലേസ് ചെയ്യുന്ന ഒരു പ്രൊസീജിയറാണ് ഞാൻ ഇതിനകത്ത് പറയുന്നത്. ഇത് കീബോർഡ് മൊഡ്യൂള് മാത്രമായിട്ട് റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് ഇത് മെറ്റൽ ബോഡിയിലാണ് ഈ കീബോർഡ് മൊഡ്യൂള് പഞ്ച് ചെയ്ത് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ആ മെറ്റൽ ബോഡിയിൽ നിന്ന് പഞ്ചിങ് റിമൂവ് ചെയ്തിട്ട് ആ കീബോർഡ് മൊഡ്യൂൾ റിമൂവ് ചെയ്തെടുത്തിട്ട് ഓൾമോസ്റ്റ് നമുക്ക് അതിൻ്റെ ഒറിജിനാലിറ്റി കിട്ടത്തക്ക രീതിയിൽ തിരിച്ച് മൊഡ്യൂൾ മാത്രമായിട്ട് തിരിച്ച് ഈ ബോഡിയിൽ പഞ്ച് ചെയ്തെടുക്കണം. അതാണ് ഇതിനകത്ത് ടാസ്ക് വരുന്നത്. കുറച്ച് ലെങ്തി പ്രൊസീജിയറാണ്. എൻ്റെ ഒരു മെത്തേഡ്സ് മാത്രമേ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. കാരണം ഒരുപാട് സമയമെടുക്കുന്ന, വളരെ സൂക്ഷിച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് ആ പെർഫെക്ഷനൊക്കെ കീപ്പ് ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഇതിൻ്റെ ബാക്ക് ലൈറ്റ് കൺട്രോൾ ഉൾപ്പെടെ എല്ലാം അതിനകത്ത് തിരിച്ച് റീസ്റ്റോർ ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഒന്നും അല്ല. ഇതിൻ്റെ ഒരു പ്രൊസീജിയർ എങ്ങനെയാണ് എന്ന് പറയുന്നത്. നിങ്ങളുടെ ആരുടെയെങ്കിലും പുതിയ മോഡൽ മാക്ബുക്കുകളുടെ കീബോർഡ് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇത് തേർഡ് പാർട്ടിയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഏതൊക്കെയാണ് ഓപ്ഷൻ, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ. ഇതിപ്പോൾ വാട്ടർ ഡാമേജ് ആയതുകൊണ്ട് കമ്പനിയിൽ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അതും ഒരു റീസണാണ് നമ്മളിപ്പോൾ ഇത് കീബോർഡ് മൊഡ്യൂളായിട്ട് മാറാനായിട്ട്. ഇതിൻ്റെ നേരത്തെയുള്ള ജനറേഷനെ അപേക്ഷിച്ചിട്ട് ബോഡിയിലൊക്കെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഡിസൈനിലൊക്കെ വന്നിട്ടുണ്ട്. പഴയ എയർ വളരെ സ്ലിം ആയിരുന്നു. ഇത് കുറച്ചുകൂടെ തിക്നെസ് ഉള്ള മോഡലാണ്. ഏകദേശം ഒരു പ്രോയുടെ അത്രയും വലിപ്പം തിക്നെസ് ഉണ്ട് ഇതിന്. ഇതിപ്പോൾ ഡിസൈനിൽ അടിമുടി മാറിയിട്ടുണ്ട്. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഈ ഒരു ഡിസൈനൊക്കെ പഴയ ആദ്യകാലത്ത് ഇറങ്ങിയ മാക്ബുക്കുകളുടെയൊക്കെ ഡിസൈനായിരുന്നു. അത് വീണ്ടും അതിൻ്റെ ഒരു ലേറ്റസ്റ്റ് വെർഷനായിട്ടാണ് ഇത് വന്നിരിക്കുന്നത്. പഴയ മാക്ബുക്ക് എയറിനെ അപേക്ഷിച്ചിട്ട് ഇതിൻ്റെ ഇൻറ്റേർണൽ സെറ്റപ്പ് കംപ്ലീറ്റ് മാറിയിട്ടുണ്ട്. ഇതിൻ്റെ ഡിസൈൻ മൊത്തത്തിൽ മാറി. ഇതും ഫാനൊന്നുമില്ല, ഫാൻലെസ് ആണ് ഈ മോഡൽ. എന്നാൽ പഴയ മോഡൽ മാക്ബുക്ക് എയറിനകത്തൊക്കെ ഫാൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതിൻ്റേതായ ലൈഫും ഉണ്ട്. ഇൻ കേസ് ഇച്ചിരി ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാലും ഈ ഫാൻ ഉണ്ടായതുകൊണ്ട് അത് ഓവർകം ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷേ പുതിയ മോഡൽ ആൾക്കാരെടുത്തിട്ട് പലതരത്തിലുള്ള വർക്കാണ് ചെയ്യുന്നത്. ചിലർ ലോഡ് കൊടുത്തൊക്കെ വർക്ക് ചെയ്യും, അപ്പോൾ ചൂടാവും. ARM പ്രോസസ്സറിന് ഇൻ്റലിനെ അപേക്ഷിച്ചിട്ട് അത്രയും ഹീറ്റ് കുറവാണ്. എന്നാൽ പോലും ഒരു ഫാൻ വെച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. പ്രോ വേരിയൻറ്റിനകത്തെല്ലാം ഫാനുണ്ട്. ലേറ്റസ്റ്റ് ഡിവൈസുകൾ വരുന്നത് ഒട്ടും സർവീസ് ഫ്രണ്ട്ലി ആയിട്ടല്ല മാനുഫാക്ചർ ചെയ്ത് വിടുന്നത്. സർവീസൊക്കെ ഓരോ ഡിവൈസുകളും പുതിയ മോഡലുകൾ വരുന്നത് ടഫായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കീബോർഡ് മൊഡ്യൂൾ നമ്മൾ റിമൂവ് ചെയ്തെടുത്തത്. ഇത് ബോഡിയിൽ പഞ്ച് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇനിയിപ്പോൾ ഈ ഫ്രെയിമിലോട്ട് പുതിയ മൊഡ്യൂൾ ഫിക്സ് ചെയ്യണം.
ഇതിനകത്ത് ഈ ടൈപ്പ് മോഡലുകൾ നമ്മൾ അഴിച്ച് ഫിക്സ് ചെയ്യുന്ന സമയത്തുണ്ടാകുന്ന ഏറ്റവും വലിയൊരു ഡിഫിക്കൽട്ടി എന്ന് പറയുന്നത് ഇതിനകത്ത് ഈ ഫിറ്റിങ്സാണ്. പല തരത്തിലുള്ള ഫിറ്റിങ്സാണ് ഇതിനകത്ത്. പല ഡയമെൻഷനുള്ള സ്ക്രൂസ്, പലതരത്തിലുള്ള കണക്ടറുകൾ, ക്ലാമ്പുകൾ. സാധാരണ ഒരു കമ്പ്യൂട്ടർ അഴിക്കുന്നത് പോലെയോ ഒരു മാക്ബുക്ക് അഴിക്കുന്ന പോലെയല്ല. പുതിയ പുതിയ മോഡലുകൾ വരുന്നതനുസരിച്ചിട്ട് അതിൻ്റെ ഫിറ്റിങ്സും സർവീസും ഒക്കെ ഭയങ്കരമായിട്ട് കോംപ്ലിക്കേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു എക്സ്പെർട്ട് ഹാൻഡല്ല ഇത് ഹാൻഡിൽ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പലപ്പോഴും നമുക്കിവിടെ വരുന്ന ഡിവൈസുകളിൽ ഇത് അഴിച്ച് തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ ഈ സ്ക്രൂസും മറ്റ് കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും പിരിച്ചും ഫിക്സ് ചെയ്താണ് വരുന്നത്. എക്സ്പെർട്ടായിട്ടൊരാൾക്ക് മാത്രമേ ഇത് കറക്റ്റായിട്ട് തുറന്ന് ഇത് സേഫായിട്ട് ഇതുപോലുള്ള വർക്കുകൾ ചെയ്യാൻ പറ്റൂ. ഇത് ചിപ്പ് ലെവൽ സർവീസിന് അഴിക്കുന്ന സമയത്തായാലും ഇതേപോലെ ഇതിൻ്റെ കീബോർഡ് റീപ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമ്മളിത് ഫുള്ള് ഡിസ്മാൻഡിൽ ചെയ്ത് എൻക്ലോഷർ ഫ്രീ ആക്കിയതിന് ശേഷമാണ്, ബാറ്ററി ഉൾപ്പെടെ നമ്മൾ റിമൂവ് ചെയ്തെടുത്തതിന് ശേഷമാണ് ഈ കീബോർഡ് റീപ്ലേസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് സമയമെടുത്ത് ചെയ്താൽ മാത്രമേ ഇത് പെർഫെക്റ്റായിട്ട് ചെയ്യാൻ പറ്റൂ. ഈ പുതിയ മോഡലൊക്കെ കീബോർഡ് കംപ്ലൈൻറ്റ് റീപ്ലേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പഴയ മോഡൽ ചെയ്യുന്ന കണക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റില്ല. കാരണം ഇത്രയും കോംപ്ലിക്കേറ്റഡ് കേസായതുകൊണ്ട് ഇതൊരുപാട് സമയം എടുക്കുന്ന കേസാണ്. അപ്പോൾ സാധാരണ ഒരു ലാപ്ടോപ്പിൻ്റെ കീബോർഡ് മാറുന്ന രീതിയിലൊക്കെ ചിലർ വന്നിട്ട് കീബോർഡ് എത്ര നേരം കൊണ്ട് മാറ്റിത്തരുമെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മൾ ഏത് സർവീസ് സെൻറ്ററിൽ കൊണ്ടുകൊടുത്തു കഴിഞ്ഞാലും അവരൊരിക്കൽ ധൃതി കൂട്ടി നമ്മുടെ ഡിവൈസ് നമ്മൾ വൃത്തികേടാക്കരുത്. ഒരു നല്ല ടെക്നീഷ്യനെ കൊണ്ട് വൃത്തിയായിട്ട് ചെയ്തെടുപ്പിക്കാൻ നോക്കണം. അല്ലാതെ എനിക്ക് ഇത്ര സമയം കൊണ്ട് ചെയ്തു തരണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവരതെല്ലാം കൂടെ വാരി ഒരു പരുവത്തിലടച്ച് പൂട്ടി ക്ലോസ് ചെയ്ത് തരും. എസ്പെഷ്യലി ബിസിനസ് നഷ്ടപ്പെടുമെന്നൊക്കെ, ഇപ്പോൾ കസ്റ്റമർ പോകും ബിസിനസ് നഷ്ടപ്പെടുമെന്നൊക്കെ പേടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ കസ്റ്റമർ ഇപ്പം പറയുന്ന സമയത്തുണ്ട് തന്നെ അവർ ചെയ്തു കൊടുക്കാൻ നോക്കും. ഒക്കുന്ന രീതിയിലൊക്കെ അങ്ങ് ചെയ്തു കൊടുക്കാൻ നോക്കും. എൻ്റെ സർവീസ് സെൻ്ററിൽ ഞാൻ ചെയ്യില്ല. ഞാൻ ഈ ഡിവൈസ് എന്തെങ്കിലും റിപ്പയറിന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ പറയും ഇത്ര സമയം വേണമെന്ന്. ആ സമയം തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഈ വർക്ക് എടുക്കത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് എവിടെയാണെന്ന് വെച്ചാൽ കൊണ്ടുപോയി ചെയ്യാം. അങ്ങനെയാണ് എൻ്റെ രീതി. പഴയ മോഡൽ ഇത്രയും കോംപ്ലിക്കേഷൻ ഇല്ല. ഇത് കുറച്ചധികം സമയമെടുത്ത് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും നല്ലൊരു ഡിവൈസ് നമ്മളത് റഫായിട്ടൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പെർഫെക്ഷൻ നഷ്ടപ്പെടും. നമ്മൾ ആ സർവീസ് ചെയ്തത് അതിലറിയും. ഇത് സർവീസ് ചെയ്ത ഡിവൈസ് ആണെന്ന് അറിയാൻ പറ്റും. എൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിവൈസ് സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അറിയരുത്. അതിനകത്ത് സർവീസ് നടന്ന കാര്യം സർവീസ് ചെയ്ത ആൾ മാത്രമേ അറിയാവൂ, വേറെ ആരും അറിയാൻ പാടില്ല. നമുക്ക് അത്രയും പെർഫെക്റ്റായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റേതായ സമയമെടുക്കും, അത് വേറെ കാര്യം. അപ്പോൾ ഇതിനകത്ത് ഇത് സ്റ്റോക്ക് കണ്ടീഷനിൽ എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ അഴിച്ചെടുത്ത എല്ലാ സാധനങ്ങളും ഇൻക്ലൂഡിങ് സ്റ്റിക്കേഴ്സ് സഹിതം, ഇതിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ആൻറ്റിസ്റ്റാറ്റിക് അഡ്രസീവുകൾ, സ്റ്റിക്കറുകളൊക്കെ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. അതുൾപ്പെടെ നമ്മൾ അതുപോലെ ക്ലോസ് ചെയ്ത് ഇതിനകത്ത് ഇങ്ങനെ ഒരു വർക്ക് നടന്നു എന്നറിയാത്ത രീതിയിൽ, ഈവൻ ഇതിനകത്തൊരു ഫിംഗർ പ്രിൻ്റ് പോലും പതിയാത്ത രീതിയിലാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ലിക്വിഡുകളോ അല്ലെങ്കിൽ സർവീസിങ്ങിന് ഉപയോഗിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ലിക്വിഡുകളോ ഗമ്മുകളോ ഒന്നും തന്നെ ഇതിനകത്ത് ഇല്ലാതെ ഇത് ഒരു ഫാക്ടറിയിൽ നിന്ന് ഫിറ്റ് ചെയ്ത് വരുന്ന സമയത്ത് ഒരു സ്റ്റോക്ക് കണ്ടീഷനിൽ എങ്ങനെ ആയിരിക്കുന്നുവോ ആ രീതിയിൽ നമ്മളിത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. സാധാരണഗതിയിൽ കീബോർഡൊക്കെ മാറി വരികയാണെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും. നമ്മൾ ഇതിൽ പ്രസ് ചെയ്യുന്ന സമയത്തൊക്കെ വളരെ പെട്ടെന്ന് അറിയാൻ പറ്റും. ഇത് ഡ്യൂപ്ലിക്കേറ്റ് കീബോർഡാണ് അല്ല ആഫ്റ്റർ മാർക്കറ്റ് കീബോർഡാണ് കിടക്കുന്നുള്ളത് വളരെ പെട്ടെന്ന് അറിയാൻ പറ്റും. ഇതറിയാത്ത രീതിയിൽ വളരെ പെർഫെക്റ്റ് ആയിട്ടാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഒറിജിനാലിറ്റി നഷ്ടപ്പെട്ടിട്ടില്ല. കാരണം ഇത് കണ്ടു കഴിഞ്ഞാൽ ഒറിജിനൽ കീബോർഡ് പോലെ തന്നെയാണ് ഇരിക്കുന്നത്. പ്രത്യേകിച്ചൊന്നും അറിയാനില്ല. ഒരു രീതിയിലും ഇതൊരാൾ കണ്ടു കഴിഞ്ഞാൽ ഇതിനകത്ത് കീബോർഡ് മാറിയെന്ന് അറിയാൻ പറ്റില്ല. അത്രയും ഫിനിഷിങ്ങിലാണ് നമ്മളിത് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ആപ്പിൾ ഡിവൈസുകളുടെ റിപ്പയറിങ് ആവശ്യമുള്ളവർക്ക് ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. കോൺടാക്റ്റ് ചെയ്യുന്നവർ ദയവായി വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് എല്ലാ മെസ്സേജുകൾക്കും റിപ്ലൈ ചെയ്യാൻ പറ്റും. കോൾ ചെയ്യുന്ന സമയത്ത്, വർക്ക് ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ട്രാവൽ ചെയ്യുന്ന സമയത്തൊക്കെ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് റിപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ ഞാൻ റിപ്ലൈ കൊടുക്കുന്നതായിരിക്കും. ഇതുവരെ കൊടുത്തിട്ടുണ്ട്, ഇനിയും കൊടുക്കാൻ ഞാൻ ശ്രമിക്കും. അപ്പോൾ ഇതേപോലെ ആപ്പിൾ പ്രൊഡക്റ്റുകളുടെ റിപ്പയറിംഗ് സംബന്ധമായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.